നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന ബ്രെഡ് ഓംലെറ്റ് തന്നെയാണ് ഞാനും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് വീട്ടിലെ അടുക്കളയിൽ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കി കഴിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. പറമ്പിൽ നിന്ന് പറിച്ച കറിവേപ്പിലയും പച്ചമുളകും പുഴു കുത്തിയ ചീരയിലയും അരിഞ്ഞ് ചിരട്ടയിൽ പൊട്ടിച്ചൊഴിച്ച് മുട്ടയും കൂട്ടി വിറകുതിയിൽ വെന്തെടുത്ത് കഴിക്കണം. അതിന് പ്രത്യേക രുചിയാണ്. അത് കാടിനോട് കൂടിയാകുമ്പോൾ പിന്നെയും സ്വാദ് കൂടും. ഇവിടെയുള്ള ചീവീടിന്റെ ശബ്ദം കേട്ടില്ലേ? നമുക്ക് ചുറ്റും ശബ്ദമുണ്ടാക്കുന്ന ഈ ചീവീടുകൾ അത്ര നിസ്സാരക്കാരല്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് എനിക്ക് മനസ്സിലായത്. ആൺചീവീടാണ് ശബ്ദമുണ്ടാക്കുന്നത്. ഇണയെ ആകർഷിക്കുകയാണ് ഈ സംഗീതത്തിലൂടെ ആൺചീവീടിന്റെ ലക്ഷ്യം. അത് 3 വ്യത്യസ്ത തരത്തിലാണ് ചീവീട് ഇണയ്ക്ക് വേണ്ടി ഈ ഗാനങ്ങൾ ആലപിക്കുന്നത്. ഒന്ന് തൻ്റെ സാന്നിധ്യം അറിയിക്കാനും, രണ്ടാമത്തത് ശരിക്കൊരു പ്രേമസല്ലാപവും, മൂന്നാമത്തത് വില്ലന്മാരായ ചീവീടിനെ വിരട്ടി ഓടിക്കാനും വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രേമഭാജനം പ്രതികരിക്കുന്നത് വരെ ചില ചീവീടുകൾ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും. സംഗീതത്തിൻ്റെ ഉറവിടം അന്വേഷിച്ച് പെൺചീവീട് പറന്നെടുക്കും. പക്ഷെ ആ സമയത്തും ആൺചീവീട് സംഗീതം ആലപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സംഗീതത്താൽ വശീകരിക്കപ്പെട്ട പെൺചീവീട് തൻ്റെ പ്രണയാർത്ഥിയുടെ അടുക്കലെത്തുകയും തുടർന്ന് ഇരുവരും ഇണചേരുകയും ചെയ്യും. ഇതിനുശേഷം മരത്തടിയിലെ വിള്ളലുകളിലാണ് അമ്മ ചീവീട് മുട്ടകൾ ഇടുന്നത്. ആ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന ചെറിയ അരിമണി പോലെയുള്ള കുഞ്ഞുങ്ങളുണ്ട്. അത് കുഞ്ഞിക്കാലടിച്ചടിച്ച് മരത്തിന്റെ മുകളിൽ കയറും. അവിടെ നിന്നും പിടിവിട്ട് താഴേക്ക് വീഴും. പിന്നീട് അത് മണ്ണിൽ തുരന്നു കയറി മരത്തിന്റെ വേര് പടലം കണ്ടെത്തും. അങ്ങനെ 2.5 മീറ്റർ വരെ ആഴത്തിൽ ഇവ എത്തും. ഇതിന്റെ കുഞ്ഞു വായുണ്ട്. അതിന്റെ വാഭാഗം കൊണ്ട് തുരന്ന് മരത്തിന്റെ വേരിലിറങ്ങി അതിന്റെ ദ്രാവകം ഊറ്റി കുടിച്ച് വർഷങ്ങളോളം അത് വിശ്രമിക്കും അവിടെ. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വളർച്ച പൂർത്തിയായി ഇതെല്ലാം കൂട്ടമായിട്ട് മണലിൽ നിന്ന് പുറത്തു വരും. പിന്നെ തൊട്ടടുത്ത മരങ്ങളിൽ കയറി അതിന്റെ തടിയിൽ ഇറുക്കി പിടിച്ച് അതിന്റെ ഉറയെല്ലാം പൊഴിച്ചു കളഞ്ഞ് ചിറകുള്ള പൂർണ്ണ ചീവീടായി പുനർജനിക്കും. ഈ കുഞ്ഞ് ചീവീടിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തോന്നി. ചീവീട് നിസ്സാരക്കാരനല്ല അല്ലേ? നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് ഏകദേശം തയ്യാറായി കഴിഞ്ഞു. സൂര്യൻ ഇങ്ങനെ മരച്ചില്ലകളിലൂടെ അരിച്ചിറങ്ങുന്ന ഒരു സമയമാണ്. കട്ടനും കൂട്ടി കാട്ടിലിരുന്ന് ഈ ഓംലെറ്റ് ഞാൻ കഴിക്കാൻ പോകും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.